ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത് ഡയറി മിൽക്ക് സിൽക്ക് ഫ്രൂട്ട് ആൻഡ് നട്ട് ആണ് കേട്ടോ. ഇത് അവർ പുതിയൊരു പാറ്റേൺ ആക്കിയിട്ടാണ് കേട്ടോ കവർ ഇറക്കിയിരിക്കുന്നത്. ഡയറി മിൽക്കിൻ്റെ ഒരു ചേഞ്ച് ആക്കിയിട്ടുണ്ട് അവർ കവർ പാറ്റേൺ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 റുപ്പീസ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കവറൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ ഉള്ളിൽ 2 ടൈപ്പ് കവറിങ് ഉണ്ട്. ഒന്ന് വൈറ്റ് കളറും പിന്നെ ഒന്ന് ഈ ഗോൾഡൻ ടൈപ്പ് കവറിങ് ആണ് കേട്ടോ. ഇനി അതും കൂടെ ഒന്ന് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡയറി മിൽക്ക് നല്ല സ്മൂത്ത് ആയിട്ടാണ് കേട്ടോ ഇതിനകത്ത് ഇരിക്കുന്നത്. ടേസ്റ്റ് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റ്. നല്ല റേസിൻസിന്റെയും അതുപോലെ ആൽമണ്ട്സിന്റെ ഒക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. 175 റുപ്പീസിന് ഒരു വേർത്തായ ഡയറി മിൽക്ക് ആയിട്ടാണ് കേട്ടോ എനിക്കിത് തോന്നിയത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സംഭവം. ഡയറി മിൽക്ക് ഒക്കെ പൊതുവെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആക്കാം കേട്ടോ. പിന്നെ ചാനൽ സബ് ആക്കാൻ മറക്കല്ലേ കേട്ടോ.